Hi friends, welcome to YouTube channel. In this video, Epson scanner, Epson DS410 scanner unboxing first setup. We have a full video. Subscribe, like, comment, and video. Workforce DS410 scanner ini unboxing ane nih, kita baca pada ambon itu. Apa dana scanner itu box ini nih, itu ane scanner lalu. Nih lalu scanner uang nih, saat itu terus itu nih ada tulah service center mau itu bandar pada itu, complain itu ada installation register cie under ane, enggak matrame nih enggak karakter warranty guarding lalu yang kutu ya lalu. Apa box ini ane open jadi, apa nih kita kuda gana kayu, scanner gana kayu nunde. Lalu cerita itu, kita cerita important notes kuritin dana nih, wah ikutin nih lalu dana, oke. Apam open jadi saat itu left side lalu power cable adapter dengan right side lalu adapter India ada lalu scanner lalu itu. Itu adalah power adapter charger lagi kanan tienda power cord ane ini kanan itu. Anjir itu nih USB cable lalu. Itu di pertega type USB cable lalu. Pertanyaan sedikit damage ada di kanan okan cable. Itu adapter lalu kan dia. Epson original adapter lalu itu. Ani scanner adapter type lalu power itu. Apa itu saya mati baca. Sesuatu yang ini user manual CD drive adalah amlor kitanya. User manual reada ini nalla dah anu to. Agar yang pertanyaan sradikan, dengan damage sendiri, alingnya amlor install ini saat itu dengan, amlor sradikan da agar yang dengan user manual lalu kuda terlalu. Apa akhirnya dengan scanner da driver CD yang kuda kitende kandile. Oke, baru saya mati baca. Ini amlor ini box ini scanner porto terdakwa. Kalau kita sama itu pertanyaan sendiri ke damage juga ada yang mana awal dari kan sendiri kan? Pada yang box ini scanner porto itu baca, oke, ada lah. Ini ada dua sel kan? Ini ada dua thermocol piece itu remove cahaya nam, oke. Nanti ane remove cahaya yang boleh ane, ada number cover dan lainnya cover remove itu, apa? Ini scanner kan ini cover packing anda lah, aduh remove cahaya no, aduh desain remove cahaya itu kayu new, oke. Ini next bandar itu lade, nama kita kanan complete orange type gulaan, anda lah, awalnya orang itu dua selat orange type gul kanan kayu, pas orange type gul nama kita remove cahaya anda tuh, apa jangan one by one one night ini remove cahaya no orange type gul. Bukompleti orang di tap ulum remove cahidu gayu niu. Ini amu ke nesti under power kanan cahidu. Perundur scanner ona aku yang anu under. Power USB kabel kanan tiada allam portal allam backside lah anu lalu scanner na naya backside kan dile. Aude anu lalu. Okay, apam seradikan der karen dechenye le. Dinda USB kabel anu warna niye le variety type anu beri nade. Sada perundur le USB kabel allah beri nade. Apa aade amu ke I power kabel power unduh kanan cahidu aka. Adapter port pinnya, kami scanner anda back kele portal connect je itu nak, satu minit. Apa itu? Jangan nere, ini scanner anda back side le. Adun deh ayo portal ni yang kanan tu juga ya ane,
ഓക്കെ കണക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യണം. ഇനി നെക്സ്റ്റ് വന്നിട്ട് കമ്പ്യൂട്ടറും സ്കാനറും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കേബിളാണ്. ഏകദേശം പ്രിൻ്ററിൻ്റെ കേബിൾ തന്നെയാണ് ഈ വരുന്നത്. മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഈ കേബിൾ. ഈ സൈഡ് നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ബാക്ക് സൈഡിലും കമ്പ്യൂട്ടറിൻ്റെ സൈഡിലും മറുഭാഗം മറ്റേ അറ്റം അതായത് കാണിച്ചു തരാം. ഇത് സ്കാനറിൻ്റെ ബാക്ക് സൈഡിലുമാണ് കണക്ട് ചെയ്യേണ്ടത്. ഒരിക്കലും മാറിപ്പോവരുത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കണക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കണക്ട് ചെയ്യാൻ. തിരിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ റോങ് ആയിട്ട് കണക്ട് ചെയ്യുകയോ ചെയ്യരുത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കണക്ഷൻ മെത്തേഡുകളെല്ലാം കംപ്ലീറ്റഡ് ആണ്. ഓക്കെ, പവർ കണക്ട് ചെയ്തു, യു എസ് പി കേബിൾ കണക്ട് ചെയ്തു, യു എസ് പി കേബിളിൻ്റെ മറുഭാഗം ഞാൻ കമ്പ്യൂട്ടറിലും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്യാം. ആ പവർ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് സ്കാനർ ആദ്യം ഒരു കുറച്ച് നേരം ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും, ഒരു 5 സെക്കൻഡൊക്കെ മാക്സിമം. അത് കഴിഞ്ഞാൽ ഇതേപോലെ പവർ ലൈറ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കും. അതിൻ്റെ അർത്ഥം സ്കാനിങ് ചെയ്യാൻ മെഷീൻ റെഡിയാണ് എന്നാണ് അർത്ഥം. ഇവിടെയാണ് പേപ്പർ ഇൻസേർട്ട് ചെയ്യേണ്ടത്, ഉണ്ടല്ലേ. നമ്മൾ ഡോക്യുമെൻ്റ് വെക്കേണ്ട ഭാഗമാണ് ഇവിടെ. മുകളിൽ നിന്നും താഴോട്ടാണ് വരുന്നത്. ഓക്കെ, ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പേപ്പർ റിമൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇവിടെ ഒരു ഓറഞ്ച് ടാപ്പ് ഉണ്ടായിരുന്നു, ഞാനപ്പോൾ നേരത്തെ റിമൂവ് ചെയ്യാൻ വിട്ടുപോയി, സോറി. അപ്പോൾ ഇതിലൂടെയാണ് സ്കാൻ ചെയ്താണ്ട് ഡോക്യുമെൻ്റ് പുറത്തോട്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ ഈ ട്രയൽ വന്നുകൊണ്ട് ഹോൾഡായിട്ട് നിൽക്കുന്നതാണ്. ഇനി നമുക്ക് സാമ്പിളായിട്ടൊരു സ്കാനിങ് ചെയ്ത് നോക്കാം. ഓക്കെ, അതിന് ഉപയോഗിക്കുന്നതാണ് എപ്സൺ സ്കാൻ 2 എന്ന എപ്സൻ്റെ സ്കാനർ അപ്ലിക്കേഷന്. അപ്പോൾ അത് ഓപ്പണായി. ഓപ്പണായി വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് സ്കാൻ കൊടുക്കാൻ നിൽക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ഡോക്യുമെൻ്റ് സ്കാനറിൽ വെച്ചിട്ടുണ്ട്. അല്ല, ഈ ഒരു ഡോക്യുമെൻ്റ്, അതായത് ഈ നമ്മളെ സ്കാനറിൻ്റെ ബോക്സിലുണ്ടായിരുന്ന ഒരു ചെറിയ ഡോക്യുമെൻ്റാണ്, വാറണ്ടി ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉള്ള. അപ്പോൾ വെച്ചതിന് ശേഷം ഞാൻ സ്കാൻ എന്നുള്ളത് അല്ലെങ്കിൽ പ്രിവ്യൂ എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് പേപ്പർ സ്കാൻ ചെയ്ത് പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത വർക്കെല്ലാം കംപ്ലീറ്റഡ് ആണ്. നമുക്ക് അതിൽ സോഫ്റ്റ്വെയറിൽ നമുക്ക് പ്രിവ്യൂ കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചെൽക്ക് ഉപയോഗിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. വാങ്ങുന്ന സ്കാനർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തുള്ള സർവീസ് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.